ഹലോ എവറി വൺ, നമുക്ക് ഇന്ന് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് യു എസ് എസ് ആർ ആൻഡ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ്. നമ്മൾ ഓരോ രാജ്യത്തിൻ്റെയും വേൾഡിലെ ഓരോ സ്ഥലങ്ങളിലെയും രാജ്യത്തിൻ്റെയും കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലേ. ജർമ്മനിൻ്റെ കഴിഞ്ഞു, ബ്രിട്ടൻ്റെ കഴിഞ്ഞു, ഡെൻമാർക്ക് കഴിഞ്ഞു, അങ്ങനെ ഓരോന്ന് കഴിഞ്ഞു. ഇനി നമുക്കുള്ള യു എസ് എസ് ആർ ആണ് റഷ്യ. റഷ്യയിലുള്ള കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിനെ പറ്റിയിട്ട് നമുക്ക് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. 1905 റഷ്യോ ജാപ്പനീസ് വാർ സംഭവിച്ചു. അതിനുശേഷമാണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിന് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഒരു ഡെവലപ്മെൻ്റ് വന്നിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് കോപ്പറേറ്റീവിന് ഒരു ഡെവലപ്മെൻറ്റ് അവിടെ വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അവിടെ ഇതിന് മുന്നായിട്ട് അവിടെ കൺസ്യൂമർ സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ എന്താ പറയുക, നമ്മൾ മുന്നേ കൺസ്യൂമർ സ്റ്റോർ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബേസിക് ആയിട്ടുള്ള ആളുകൾക്ക് ഉള്ള സാധനങ്ങളെല്ലാം, ഇൻഡസ്ട്രിയൽ ഗുഡ്സും അതേപോലെ വില്ലേജ് പ്രൊഡ്യൂസർ അഗ്രികൾച്ചർ പ്രൊഡക്റ്റൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി കൺസ്യൂമർ സ്റ്റോഴ്സൊക്കെ ആ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു ദ കളക്റ്റീവ് ഫാമിംഗ് കോപ്പറേറ്റീവ് സെക്ടർ ആർന്നോണ അവിടെ ഒരു കളക്റ്റീവായിട്ടുള്ള രീതിയിലുള്ളൊരു സൊസൈറ്റി ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് നടത്തുന്നുണ്ട് പക്ഷേ കുഴപ്പമില്ല, പക്ഷേ എന്നാലും കളക്റ്റീവായിട്ടുള്ളൊരു സൊസൈറ്റി ഇല്ലായിരുന്നു. അങ്ങനെ കളക്റ്റീവായുള്ളൊരു സൊസൈറ്റി വേണമെന്ന് ഇവർക്ക് എല്ലാവർക്കും തോന്നി. അങ്ങനെ കോൾകോസ് എന്ന പേരിൽ, ഇമ്പോർട്ടൻ്റ് ആണിത്, കോൾകോസ് എന്ന പേരിൽ ഒരു കളക്റ്റീവ് ഫാം എന്ത് ചെയ്തു ഇവർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഓക്കെ, കോൾകോസ് എന്നുള്ള ഒരു കളക്റ്റീവ് ഫാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇവരെന്ത് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് ഇനി എന്താണ് കോൾകോസ് കളക്റ്റീവ് ഫാം എന്താണെന്ന് നോക്കാം അല്ലേ. ദ സിസ്റ്റം ഓഫ് കളക്റ്റീവ് ഫാം വാസ് ദി പ്രൊഡക്റ്റ് ഓഫ് എ നമ്പർ ഓഫ് ഇയേഴ്സ് എക്സ്പെരിമെൻറ്റേഷൻ അറോസ് ഔട്ട് ഓഫ് പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വിച്ച് എമർജ് ഫ്രം ദി ഗ്രേറ്റസ്റ്റ് റെവല്യൂഷൻ ഓഫ് 1917. 1917 വലിയ റെവല്യൂഷൻ സംഭവിച്ചപ്പോഴും പൊളിറ്റിക്കൽ പരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ മറികടന്നിട്ട് ഒരുപാട് വർഷത്തെ പരീക്ഷണങ്ങളുടെ, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് എന്ത് ഈ കളക്റ്റീവ് ഫാം എന്ന് പറയുന്നത്. ഒരുപാട് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ ചെയ്യും അല്ലേ. ഒരുപാട് വർഷം നമ്മൾ കാത്തിരുന്നിട്ട് എന്ത് ചെയ്യും, ഒരുപാട് വർഷം നമ്മൾ അതിനുവേണ്ടി പ്ലാൻ ചെയ്യും അല്ലേ. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വേണ്ടി ചിലപ്പം 5-6 വർഷം നമ്മൾ എന്ത് ചെയ്യും, അതിനെ പറ്റിയിട്ട് റിസർച്ച് ചെയ്യും, സ്റ്റഡി ചെയ്യും, എന്നിട്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തുടങ്ങുക അല്ലെ. വിജയം പരാജയം പിന്നീടുള്ള കാര്യം. 1917 ഒരു റെവല്യൂഷനൊക്കെ സംഭവിച്ചെങ്കിൽ പോലും അതിനൊക്കെ മറികടന്നിട്ടാണ്, പൊളിറ്റിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറികടന്നിട്ടാണ് ഇതിവിടെ എന്ത് ചെയ്തത്, എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആഫ്റ്റർ ദി റെവല്യൂഷൻ ഗവൺമെൻറ് ഇഷ്യൂഡ് എ ഡിക്രി ഓൺ ലാൻഡ് വിച്ച് അബോളിഷ്ഡ്. അപ്പം ഈ റെവല്യൂഷന് ശേഷം ഗവൺമെൻറ് എന്ത് ചെയ്തു, ഒരു ഓർഡർ അവിടെ ഇറക്കി, എന്താണ് ഭൂവുടമകളെല്ലാം തിരിച്ചു കൊടുക്കുക അല്ലേ. അല്ലെങ്കിൽ അപ്പം ഭൂമി ലാൻഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ എന്ത് ചെയ്തു, ഗവൺമെൻറ് അവിടെ റൂൾ ഇറക്കി. അങ്ങനെ അറിയാൻ പറ്റും പണ്ട് കാലങ്ങളിലൊക്കെ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ ഭൂമി ഉണ്ടായിരുന്നില്ല അല്ലെ, ലാൻഡ് ഹോൾഡേഴ്സ് അല്ലെ, ഭൂവുടമകളുടെ കയ്യിൽ ജമ്മിമാരായിരുന്നു അല്ലെ. അവർക്ക് പാട്ടത്തിന് കൃഷി ചെയ്യാൻ കൊടുത്തിട്ട് ഇവരെ പീഡിപ്പിക്കലും പാട്ടക്കരാറ് കഴിഞ്ഞതിന് മുൻപ് ഭൂമിയിൽ നിന്ന് ഇവരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടലും അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകൾ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു സിറ്റുവേഷന് ഇവിടെ എന്ത് ചെയ്തു ഉണ്ടായി. അങ്ങനെ ചെറുകിട കർഷകർ, ചെറുകിട ഫാമേഴ്സിന് അത് വളരെയധികം ദോഷം ചെയ്തു. പെട്ടെന്ന് അവരുടെ റൈറ്റ് കാര്യങ്ങളൊക്കെ ഇല്ലാതായി പോകുന്നപ്പോൾ അങ്ങനെ സർക്കാർ എന്ത് ചെയ്തു, ആ പ്രശ്നങ്ങളും അവർ തന്നെ പരിഹരിച്ചു കൊടുത്തു. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൾകോസിലുള്ള മെമ്പേഴ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത്, ബ്രിഗേഡ്സ്. എക്സാമിന് ചോദിക്കാറുണ്ട് ബ്രിഗേഡ്സ് എന്നാണ് കോൾകോസിലെ മെമ്പേഴ്സിന്, ഈ കളക്റ്റീവ് ഫാമിലെ മെമ്പേഴ്സിനെ എന്ത് ചെയ്യല് വിളിക്കൽ. ഓക്കെ, അപ്പം ആ രാജ്യത്തുള്ള ആളുകളെല്ലാം ഇതിനകത്ത് മെമ്പേഴ്സാണ്. അവർ കളക്റ്റീവായിട്ട് അവരെന്ത് ചെയ്യാൻ മുന്നോട്ട് വന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇത്, കോൾകോസ് ഓർ കളക്റ്റീവ് ഫാം. ഇതിലെ മെമ്പേഴ്സിനെ വിളിക്കുന്ന പേരാണ് ബ്രിഗേഡ്സ്. നമുക്ക് ഇതിന് മോഡൽ ബൈലോ നോക്കാം. ഫസ്റ്റ് കുറച്ച് കാര്യം നിബന്ധനകളുണ്ട്, കുറച്ച് ഇതിലുണ്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബൈലോ ഉണ്ട്. ഫസ്റ്റ് പോയിന്റ്, ഒബ്ജക്റ്റീവ് ഓഫ് ദ ഫാം ഈസ് ടു ഡെവലപ്പ് കോമൺ എൻ്റർപ്രൈസ് സ്റ്റഡിലി റൈസ് ലേബർ പ്രൊഡക്ടിവിറ്റി അതുപോലെ ഇൻക്രീസ് ഔട്ട്പുട്ട് കോമൺ എൻ്റർപ്രൈസ് ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ബൈലോയിൽ പറയുന്നത്. പിന്നെ മെമ്പർഷിപ്പ് ഓഫ് ദി, അതായത് 60 വയസ്സിന് മുകളിലുള്ള ആർക്കും ഇതിനകത്ത് എന്താണ്, 16 വയസ്സിന് മുകളിലുള്ള ആർക്കും ഇതിനകത്ത് മെമ്പറാവും. പിന്നെ ലാൻഡ് അലോട്ടഡ് ടു ദി ഫാം ഈസ് ദി കോമൺ പ്രോപ്പർട്ടി ഓഫ് ദി എൻ്റയർ സോവിയറ്റ് പീപ്പിൾ. ആ സോവിയറ്റ് ജനതയുടെ മൊത്തം സ്ഥലമാണ്, ഒരു വ്യക്തിൻ്റെ സ്ഥലം അല്ലെങ്കിൽ എനിക്ക് എഴുതി തന്നെന്നുള്ളൊരിതില്ല. എല്ലാ കളക്റ്റീവ് ഫാമാണ്, എല്ലാവരും കൂടിയാണ് ആ സ്ഥലം ഉള്ളത്. പിന്നെ ബിൽഡിംഗ്, സ്ട്രക്ചർ, മെഷീൻ, എക്യുപ്മെൻറ്റ്, ലൈവ് സ്റ്റോക്ക് എന്ന കന്നുകാലികൾ ആൻഡ് സച്ച് അതർ പ്രോപ്പർട്ടി ഈസ് ദ കളക്റ്റീവ് പ്രോപ്പർട്ടി ഓഫ് ദി സ്റ്റേറ്റ്. മറ്റേത് സ്റ്റേറ്റിൻ്റെ അതിനകത്തുള്ള സാധനങ്ങൾ,
എക്യുപ്മെൻ്റ് ആയിക്കോട്ടെ, മെഷീൻ ആയിക്കോട്ടെ, ബിൽഡിംഗ് ആയിക്കോട്ടെ, കന്നുകാലികളായിക്കോട്ടെ, അതൊക്കെ എന്താണ് സർക്കാരിൻ്റെ സ്റ്റേറ്റിൻ്റെ കളക്റ്റീവ് പ്രോപ്പർട്ടി ആണ്. സ്റ്റേറ്റിന് മാത്രമല്ല എല്ലാവരും കളക്റ്റീവാണ്. നെക്സ്റ്റ് പറയുന്നത് ദ ഫാം ഷുഡ് അപ്ലൈ ദി മോസ്റ്റ് സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് പ്രൊഡക്ഷൻ. സയൻറ്റിഫിക് മെത്തേഡ് എന്നും പഴയ രീതിയിൽ തുടരാതെ സയൻറ്റിഫിക് മെത്തേഡുകൾ നമ്മൾ അപ്ലൈ ചെയ്യണം. പിന്നെ ഓൾ ജോബ്സ് ഓഫ് ദി ഫാം ഷാൾ ബി പെർഫോംഡ് ബൈ ദി മെമ്പേഴ്സ് ദംസെൽസ്. എന്താ പറഞ്ഞത്, ഓൾ ജോബ് ഇതിനകത്തുള്ള എല്ലാ ജോബുകളും മെമ്പേഴ്സ് തന്നെയാണ് സ്വയം ചെയ്യേണ്ടത്. ദ ഫാം ഷാൾ റേസ് ദി കൾച്ചറൽ ആൻഡ് ലിവിങ് സ്റ്റാൻഡേർഡ്സ് ഓഫ് ദി മെമ്പേഴ്സ്. മാത്രമല്ല ഇത് എന്താണ് പൈസ മാത്രമല്ല പ്രോഫിറ്റ് മാത്രമല്ല മെമ്പേഴ്സിൻ്റെ ജീവിത നിലവാരവും സംസ്കാരവും എന്ത് ചെയ്യുന്നുണ്ട് ഉയർത്തുന്നുണ്ട്. അഫയേഴ്സ് ഓഫ് ദി ഫാംസ് ആർ മാനേജ്ഡ് പ്രിൻസിപ്പിൾസ് ഡെമോക്രസി ആൻഡ് ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഓഫ് മെമ്പേഴ്സ്. മെമ്പേഴ്സ് ഡെമോക്രാറ്റിക്കലി അവിടെ എന്ത് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദൻ ദി സർപ്ലസ് ഇൻകം ഓഫ് ദി ഫാം ആഫ്റ്റർ പേയിങ് ടാക്സസ് ഇൻ കൈൻഡ് ടു ദി സ്റ്റേറ്റ് ഇസ് സോൾഡ് എയ്തർ ഡയറക്ട്ലി ടു ദി കൺസ്യൂമർ ഓർ ടു ദി കൺസ്യൂമേഴ്സ് കോപ്പറേറ്റീവ്സ്. അപ്പോൾ അതിലൊക്കെ മിച്ചം ഇവർക്ക് ഇതൊക്കെ സെയിൽ ചെയ്തിട്ട് മിച്ചം സർക്കാരിന് ടാക്സും കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഡയറക്റ്റായിട്ട് കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കും, അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് കോപ്പറേറ്റീവ് വഴി എന്ത് ചെയ്യും ആ ക്യാഷ് അവർക്ക് കൊടുക്കും, അതായത് മെമ്പേഴ്സ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ് ആണ് പറയുന്നത്. ഫസ്റ്റ് കളക്റ്റീവ് ഫാം നോട്ട് ഇതൊരു വളണ്ടറി ഓർഗനൈസേഷൻ അല്ല, അല്ലേ, വളണ്ടറി ഓർഗനൈസേഷൻ അല്ല. ദെൻ ഗവൺമെൻറ്റാണ് ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു പിന്നെ കോൾ കോസ്റ്റ് സാധാരണ എല്ലായിടത്തും ആളുകൾ ചില വ്യക്തികൾ ഇപ്പോൾ റൈഫീസണും പിന്നെ എഫ് ഡബ്ല്യു ടൈലറൊക്കെ ഒരു വ്യക്തികൾ മുന്നിട്ട് ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവർ അവരെ കൂടെ കൂടുക, അത് നേരെ തിരിച്ച് ഗവൺമെൻറ് തന്നെ മുന്നിട്ട് ഇറങ്ങിയിട്ട് ആളുകൾ അതിൻ്റെ കൂടെ കൂടുക. അപ്പോൾ ഒരു വളണ്ടറി ഓർഗനൈസേഷൻ അല്ല. ആസ് ദ പ്രൈസ് ഓഫ് അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് ആർ വെരി ലോ, വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ ഇവർക്ക് അതിനുള്ള ഇൻസെൻറ്റീവ്സ് ഒന്നും ഇവർക്ക് പ്രതീക്ഷിക്കേണ്ട. ദെൻ പ്രോപ്പർ ട്രെയിനിങ് ഈസ് നോട്ട് ഇമ്പോർട്ടൻ്റ്, അതായത് പ്രോപ്പർ ട്രെയിനിങ് അവിടെ കൊടുക്കുന്നില്ല എന്ന്. ചെയർമാൻക്ക് പോലും അവിടെ ഒരു ട്രെയിനിങ്ങിൽ ഒരുപാട് ക്രിറ്റിസിസംസ് ചില കാര്യങ്ങളിലൊക്കെ കിട്ടും. അർബൻ ഏരിയാസ് പ്രൊവൈഡ്സ് ബെറ്റർ കണ്ടീഷൻസ് ഓഫ് വർക്ക് കമ്പയർ ടു ദി ദോസ് പ്രൊവൈഡ് കളക്റ്റീവ് ഫാം. അർബൻ ഏരിയയാണ് നല്ലൊരു ബെറ്റർ വർക്കിംഗ് കണ്ടീഷൻ മറ്റ് സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലേ. നെക്സ്റ്റ് പറഞ്ഞത് ദ പ്രാക്ടിക്കൽ ഹെൽപ്പ് ഗിവൺ ബൈ ദി ഗവൺമെൻറ് ഈസ് നോട്ട് അപ് ടു ദി മാർക്ക്. ഒരു പരിധി വരെ ഇവർക്ക് പ്രാക്ടിക്കലായിട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നുള്ള ഹെൽപ്പ് കാര്യങ്ങളൊന്നും ഇവർക്ക് എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. ഓക്കെ, പിന്നെ അതിൻ്റെ റെമഡിയൽ മെഷേഴ്സാണ് സ്പീഡി മെഷേഴ്സ് ആർ നെസസറി ഫോർ ദി റിഡക്ഷൻ ഓഫ് റൂറൽ ഇൻഡെപ്നെസ്. റൂറൽ ഇൻഡെപ്നെസ് കുറക്കാൻ വേണ്ടിയിട്ട്, അതായത് കടബാധ്യതകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നുള്ള മെഷേഴ്സ്, ഫിനാൻഷ്യൽ മെഷേഴ്സ് അവർക്ക് ആവശ്യമാണ്. റെക്കഗ്നൈസേഷൻ ഓഫ് ദി MTS ഈസ് ദ നീഡ് ഓഫ് ദി ഹവർ, അല്ലേ. അപ്പം നമ്മൾ ടൈം റേറ്റ് പീസ് റേറ്റ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഇവിടെ അത്യാവശ്യമാണ്. പ്രൊഡക്റ്റ് ഓഫ് വെജിറ്റബിൾസ് ആൻഡ് ബ്രീഡിംഗ് ഓഫ് ലൈഫ് സ്റ്റോക്ക് ആർ ടു ബി എൻകറേജ്ഡ്. അപ്പോൾ വെജിറ്റബിൾ റിലേറ്റഡും കന്നുകാലികളുടെ ബ്രീഡിങ്ങും മറ്റൊക്കെ എന്ത് ചെയ്യണം, അതിനൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം. ഇപ്പോഴൊക്കെ മന്ദഗതിയിലാണ് പോകുന്നത്. നെക്സ്റ്റ്, മോർ ട്രെയിനിങ് ഫെസിലിറ്റി ടു ബി പ്രൊവൈഡഡ് ഫോർ ഓൾ ടൈപ്സ് ഓഫ് പേഴ്സൺസ് പേഴ്സണൽ വർക്കിംഗ് ഇൻ ദി കളക്റ്റീവ് ഫാംസ്. കളക്റ്റീവ് ഫാംസിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എല്ലാവർക്കും നല്ല ട്രെയിനിങ് കൊടുക്കണം. അവരുടെ ഡിഫിക്കൽട്ടീസ് ഒന്ന് പറഞ്ഞു, അപ്പോൾ അതിന് ട്രെയിനിങ് നിർബന്ധമാണെന്ന് പറഞ്ഞു. സം മോർ സ്റ്റേറ്റ് സപ്പോർട്ട് ഈസ് റിക്വയർഡ് ബൈ സപ്ലൈ ഓഫ് ലാർജ് ക്രെഡിറ്റ് ആൻഡ് മെഷീനറി. ഓക്കെ, ഇതിൻ്റെ റെമഡിയൽ മെഷേഴ്സാണ് അത്. ഈ മോഡൽ ബൈലോസും ഡിഫിക്കൽട്ടീസും എന്ത് ചെയ്യാൻ നിർബന്ധമായിട്ടും നോക്കുക. കോൾ കോസ് നോക്കുക, കോൾ കോസിൽ മെമ്പേഴ്സിനെ വിളിക്കാൻ പേരാണ് ബ്രിഗേഡ്സ്. ഓക്കെ, താങ്ക് യു.